ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എയർക്ക മീഡിയ വീക്കെൻഡ് ട്രിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എക്സ്പോയിലാണുള്ളത്. എക്സ്പോയിൽ നിന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. കാര്യം വൈകിട്ടായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഞാനിന്ന് ആദ്യമായിട്ട് പോകാൻ പോകുന്നത് സിംഗപ്പൂർ പവലിയനാണ്. എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും, അതാണ് സിംഗപ്പൂർ പവലിയൻ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. വൈകിട്ടൊക്കെ ഭയങ്കര തിരക്കാണ് സിംഗപ്പൂർ പവലിയനെ കാണാനായിട്ട്. എക്സ്പോയിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്ക് ഉള്ള ഒരു പവലിയനാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ കയറി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പവലിയനാണ് സിംഗപ്പൂർ പവലിയൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിംഗപ്പൂർ പവലിയൻ്റെ കാഴ്ചകളിലോട്ട് പോവാം. സിംഗപ്പൂർ പവലിയൻ്റെ അകത്ത് കയറി കേട്ടോ. അപ്പോൾ കയറുന്നതിന് മുമ്പ് തന്നെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും, സാനിറ്റൈസറൊക്കെ കയ്യിൽ തേച്ചിട്ട് അകത്തോട്ട് കയറത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് മൊത്തം ഗ്രീനറിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഒരു തണുപ്പ് ആണ് നമുക്ക് തോന്നുന്നത്. ഓപ്പൺ ഏരിയ ആണെങ്കിൽ തണുത്തതായിട്ട് തോന്നും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ തണുത്ത വെള്ളം അവരിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിവിടെയെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഈ ഫാൻ വെച്ചിട്ട് വെള്ളം സ്പ്രെഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ലെവലിൽ കൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അവിടെ ഒരു ബ്രിഡ്ജുണ്ട്. അവിടെ ഒരു ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അതിൻ്റെ അകത്തൊരു ഷോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലെവലിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലെല്ലാം നല്ല ഗ്രീനറി കേട്ടോ. അതെല്ലാം കണ്ടോ, അടിപൊളിയാണ്. കണ്ടോ, ഇതുപോലെ ഉള്ള വഴി കൂടെയാണ് നമ്മൾ മുകളിലോട്ട് നടന്നു പോകുന്നത്. ഈ പവലിയകത്ത് ഒരു മാസ്ക് മാറ്റാൻ സമ്മതിക്കത്തില്ല കേട്ടോ. മാസ്ക് എല്ലാം നമ്മൾ എപ്പോഴും വെച്ചിരിക്കണം. മാസ്ക് ചെറുതായിട്ട് മാറ്റിയാൽ തന്നെ അവർ വോളണ്ടിയേഴ്സ് ഉണ്ട്, അവരെപ്പോഴും മാസ്ക് വയ്ക്കാനൊക്കെ പറയും. അതൊക്കെ അവർ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഈ സിംഗപ്പൂർ പവലിയനിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ. കാര്യം വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല പച്ചപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കയറണമെങ്കിൽ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. സ്മാർട്ട് ക്യൂ ഒക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ വേറൊരു കൗണ്ടറുണ്ട്, അതുവഴി നമുക്ക് അകത്ത് പെട്ടെന്ന് കയറി വരാം. അല്ലെങ്കിൽ നല്ല തിരക്കാണ് ഇവിടെ എപ്പോഴും. ഇത് കണ്ടോ, ഇവിടെ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം തള്ളി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. അത് താഴെ കൂടെ ഈ വഴി കൂടെയാണ് നമ്മൾ നടന്നു വന്നത്. ഇതെല്ലാം വെർട്ടിക്കൽ ഗാർഡൻ കേട്ടോ. എല്ലാ ചെടികളും വേണ്ട, പൂ പിടിക്കുന്നതോ അല്ലാത്തതായിട്ടുള്ള ഒരുപാട് ചെടികൾ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ അകത്തോട്ട്, ഇതെല്ലാം ബ്രിഡ്ജാണ് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം ഓപ്പൺ ഏരിയയാണ്, നമുക്ക് താഴെ കാണാൻ പറ്റും. ഇവിടെ എല്ലാം കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെവലിലാണ് ഉണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു ലെവലിലൂടെ മുകളിലോട്ട് പോകണം കേട്ടോ. നെക്സ്റ്റ് ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പിലല്ല, ഇനി ഒരു ലെവലിലൂടെ പോകുന്നുണ്ട് കേട്ടോ നടന്നിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാം. സ്റ്റെപ്പല്ല കയറി പോകാൻ, അതുകൊണ്ട് പാടില്ല. സ്റ്റെപ്പാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് സ്ലോപ്പായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നടന്നു പോകാം. കണ്ട നമ്മളെ ഇത് കണ്ടോ, ട്രോളിയിലൊക്കെ തള്ളിക്കൊണ്ട് വരാനും പറ്റും. കൊച്ചു പിള്ളേരെ കൊണ്ടുവരുമ്പോൾ ഇതിനെ കൊള്ളത്തി, വലിയ പിള്ളേരാണെങ്കിലും ഈ ട്രോളി കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നടക്കാൻ ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ള ട്രോളി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇരുന്ന് സുഖമായിട്ട് വരാൻ പറ്റും.
ഇവനെ നമ്മൾ ഈ ട്രോളി എടുക്കാത്തതാണ്, അവ ഇപ്പോൾ നടക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഇവിടെ വരുന്നതുകൊണ്ട് മാത്രമാണ് ഈ ട്രോളി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിലെത്തി. ടോപ്പിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ കഫേ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കോഫി, അവരുടെ ട്രഡീഷണൽ ഫുഡുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. സിംഗപ്പൂരിയൻ ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു തിയേറ്ററിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ സ്ക്രീനിൽ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. ഒരു ആംബി തിയേറ്ററിൻ്റെ ഒരു സിസ്റ്റമാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് സിംഗപ്പൂർ പവലിയൻ കേട്ടോ. സിംഗപ്പൂർ പവലിയൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എൻ്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട് അവിടെ അടുത്ത് കയറാനായിട്ട്. നല്ല രസമുള്ളൊരു പവലിയനായിരുന്നു കേട്ടോ അത്. ഇതൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പവലിയനാണ്. കാര്യം അത്രയ്ക്ക് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പവലിയനാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത വേറെങ്കിലും ഒരു പവലിയൻ്റെ കാഴ്ചകളിലോട്ട് പോവാം. ഇത് കണ്ടോ, ഇത് കണക്കുള്ള എക്സ്പ്ലോററൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് അതിലൊക്കെ റൈഡ് ചെയ്യാം. പക്ഷേ എപ്പോഴും തിരക്കായിരിക്കും, എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല അത്. നമ്മൾ കുറച്ച് സമയം ഇന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി അടുത്ത പവലിയനിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു വെള്ളം കുടിക്കുകയാണ്. ഇത് ഒരു കോക്കനട്ട് ജ്യൂസാണ് കേട്ടോ. ഇത് കോക്കനട്ട് പൊട്ടിച്ചാണ്, ഹാർവസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് 2 മണിയായിട്ടുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാം. കുറച്ച് ചെറിയ ചൂടുണ്ട്, വലിയ കുഴപ്പമില്ല. എന്നാലും കുറച്ച് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കണമല്ലോ, അങ്ങനെ ഒന്ന് ഇരുന്നതാണ്. കൊള്ളാം കേട്ടോ. ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചിട്ട് വന്നാൽ. ഇവിടെ ഇതിനെല്ലാം നല്ല പൈസയാണ്. നമ്മൾ വരുമ്പോഴത്തേക്കും പുറത്തുനിന്ന് ഇത് കണക്കുള്ള ചെറിയ ജ്യൂസുകൾ, ബിസ്ക്കറ്റ്, പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നാക്സുകളൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാര്യം ഇവിടെ കുറച്ച് വില കൂടുതലാണ്. അതുമാത്രമല്ല സൂമിലൊക്കെ എപ്പോഴും നല്ല തിരക്കുമാണ്. നമുക്ക് അതിൻ്റെ അകത്ത് കയറി മേടിക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതുകൊണ്ട് ഇതുപോലുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലും ഇതുപോലുള്ള ഒരു ചെറിയൊരു പാർക്ക് പോലെയാണ്. അവിടെ ഒരുപാട് സോഫയൊക്കെയാണ് ഇട്ടിരിക്കുന്നത് ആൾക്കാർക്ക് ഇരിക്കാനായിട്ട്. അതിലൊക്കെ നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് DP വേൾഡിലാണ്. അതാണ്ട് ഇവിടെ കാണാനുണ്ട്, DP വേൾഡിൻ്റെ പവലിയനാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ടാണ് പോകുന്നത്. DP വേൾഡിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് USA കാണാൻ പറ്റും. എൻ്റെ ബാക്കിൽ കാണുന്നത് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് എനോക്കിൻ്റെ ബിൽഡിംഗാണ് കേട്ടോ. എനോക്കിൻ്റെ പവലിയനാണ്. അപ്പോൾ നമ്മൾ അതിൽ കയറുന്നില്ല, നമ്മൾ DP വേൾഡിൻ്റെയിലാണ് കയറുന്നത്. അപ്പോൾ ഈ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. DP വേൾഡിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അകത്തോട്ട് പോകാൻ കേട്ടോ. അതുകൊണ്ട് ആ എസ്കലേറ്റർ കയറി വേണം മുകളിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ട്രോളർ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതവിടെ വെളിയിൽ വെച്ചതിന് ശേഷം മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. സാധാരണ എല്ലാ പവലിയനിലും ലിഫ്റ്റ് കാണും, ഇവിടെ പക്ഷേ ലിഫ്റ്റ് ഇല്ലാത്തതാണെന്നും അറിയില്ല. ഇത് കണ്ട ഇത്രയും വലിയ ഹൈറ്റിലുള്ള എസ്കലേറ്ററാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് കയറാൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. ഇത്രയും വലിയ എസ്കലേറ്റർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇന്ത്യൻ പവലിയൻ അവിടെ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഇറ്റലി IT എന്ന് എഴുതിയേക്കുന്ന ഇറ്റലി പവലിയനാണ് കേട്ടോ. നല്ല വ്യൂ കേട്ടോ. അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഡോം കാണാൻ പറ്റും. അൽബാസ്റ്റർ പ്ലാസ, USA പവലിയനിലൊക്കെ നല്ല ക്യൂ ഉണ്ട്. കുറച്ച് സമയം എസ്കലേറ്റർ നിന്നാലേ നമ്മളിതിന് മുകളിൽ എത്തത്തുള്ളൂ കേട്ടോ. അത്രയും ഹൈറ്റുണ്ട്. DP വേൾഡ് കമ്പനി ആയതുകൊണ്ട് അവരുടെ കമ്പനിയെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഈ പവലിയൻ്റെ അകത്ത് കൂടുതലുള്ളത്. ഇവിടെ ഒരു ഷിപ്പ് കാണാൻ പറ്റും. 1906 കേട്ടോ. എല്ലാ ഡീറ്റെയിലും ചുപ്ര 1906 ആണ്.
1969 എൻകൗണ്ടർ ബേ 1969. ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമ്മൾ ആദ്യം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും DP വേൾഡിൻ്റെ ഷിപ്പിംഗ് കണ്ടെയ്നറും ഷിപ്പുകളും പിന്നെ പോർട്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഒരുപാട് കാണാൻ കഴിയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് പോവുകയാണ്. താഴെ ഇനി എന്താണെന്ന് അറിയില്ല, നമുക്ക് അവിടെ താഴെ ചെന്നാലേ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൊബിലിറ്റി ഗാലറിയിലാണ്. മൊബിലിറ്റി ഗാലറിയിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. Right now, the spring is a journey of how we ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി ഗാലറിയിലാണ്. ഓപ്പർച്യൂണിറ്റി ഗാലറിയിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിവിടെയെല്ലാം ഓരോ പോയിന്റുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഓൾറെഡി ഫുള്ളാണ് എല്ലാ പോയിന്റുകളും. ആരെങ്കിലും മാറുന്ന സമയത്ത് നമുക്ക് കയറി നിൽക്കാം. അപ്പം ഞാനൊരു പോയിന്റിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ സ്ക്രീനിൽ ഇതുപോലെ ഒന്ന് തെളിഞ്ഞു വരും. റേസ് യുവർ ഹാൻഡ് ഓവർ ദ പ്ലേ ഐക്കൺ. ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മളെ കൈ പൊക്കി കഴിഞ്ഞാൽ ഇത് പ്ലേ ആവും. അതാണ് ഇതിൻ്റെ സംഭവം. നമ്മൾ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് കൈ ഉയർത്തി കാണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലുള്ള സ്ക്രീനിൽ പ്ലേ ചെയ്ത് തുടങ്ങും. അതിൽ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടോ, ഇതിലൊന്നും ആരുമില്ല. ആൾ വന്നാൽ മാത്രമേ അത് പ്ലേ ആകത്തുള്ളൂ. ആൾ വന്നിട്ട് കൈ ഉയർത്തി കാണിക്കുക. ഇവിടെ ഓരോ ഫ്ലോറിലും ഓരോ ഗാലറികളാണ് കേട്ടോ, വേറെ വേറെ പേരുകൾ അറിയപ്പെടുന്ന. ഇനി നമ്മൾ പോകുന്നത് സസ്റ്റൈനബിലിറ്റി ഗാലറിയിലോട്ടാണ്. ഇതിൻ്റെ അകത്ത് ഫുള്ളൊരു ബ്ലൂ ലൈറ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നുള്ള കാണുമ്പോഴും മൊത്തത്തിൽ ബ്ലൂ കളറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അകത്തും അതുപോലെ തന്നെ കേട്ടോ. താഴോട്ടുള്ള വഴിയാണിത്. ഈ പവലിയൻ്റെ അകത്ത് തിരക്ക് കുറവായിരിക്കും കേട്ടോ. അതാണ് അവർ കുറച്ച് ആൾക്കാരെ മാത്രമേ അവരകത്ത് കയറ്റി വിടത്തുള്ളൂ. കൂടുതൽ ക്രൗഡ് അകത്ത് കാണത്തില്ല. അപ്പോൾ വെളിയിലെന്തായാലും കുറച്ച് നേരം ക്യൂ നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്മാർട്ട് ക്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറി വരാൻ പറ്റും. സ്മാർട്ട് ക്യൂ എടുക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. നമ്മളിവിടെ വന്നിട്ട് കയറണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഇവിടെ നിന്ന് മുകളിൽ കണ്ടോ, അവിടെ നിന്ന് വെള്ളം താഴോട്ട് വീഴും കേട്ടോ. അത് കാണാനായിട്ടാണ് കണ്ടത്. ഒരു ഗാലറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കാം, ഇരുന്ന് കാഴ്ചകൾ കാണാം. കണ്ടോ, എവിടെയാണ് വന്ന് വീഴുന്നത് വെള്ളം നമ്മൾ പുറത്ത് തഴിക്കത്തില്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ സ്ക്രീനിൽ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട് കാണാനായിട്ട്. നമ്മൾ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ട് അതുകൊണ്ട് ഇവിടെയാണ് വെള്ളം വന്ന് വീഴുന്നത്. നമ്മൾ നേരത്തെ മുകളിൽ ചെന്നപ്പോഴത്തേക്കും കുറച്ച് സമയം വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ താഴെ വന്നിരുന്നാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നീ കണ്ടായിരുന്നു നേരത്തെ വെള്ളം വീണത്? വെയിറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. Cappuccino? on without sugar. What is this? Americano, black coffee, cappuccino, This is cappuccino. espresso, cold coffee. Cappuccino, thank you. ഇവിടുത്തെ ഏറ്റവും വലിയ സർപ്രൈസാണ് കേട്ടോ. അത് ഫ്രീ ക്യാപ്പിച്ചിനോ ആണ് എനിക്ക് തന്നത്. അതുകൊണ്ടോ ബിഗ് സർപ്രൈസ്. ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി 11 സെക്കൻഡേ ഉള്ളൂ.
DP വേൾഡിൻ്റെ പവലിയൻ്റെ അകത്ത് നിന്ന് നമ്മൾ കാഴ്ചകൾ കണ്ടു കേട്ടോ. അതിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ വെള്ളം മുകളിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഒരു സർപ്രൈസ് കണ്ടില്ലേ, ഒരു കാപ്പിച്ചിനോ ഫ്രീ ആയിട്ട് തന്നു. പക്ഷേ ഷുഗറില്ലാത്തതാണ് കേട്ടോ, വിത്തൗട്ട് ഷുഗറാണ്. എന്നാലും കുഴപ്പമില്ല, അവർ തന്നല്ലോ. അപ്പോൾ ഇനി അടുത്ത ഒരു പവലിയനിലോട്ടാണ് പോകുന്നത്. അത് ഏത് പവലിയനിൽ പോകണമെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ഇനി ഇറങ്ങിയിട്ട് തിരക്ക് കുറഞ്ഞ ഏതെങ്കിലും ഒരു പവലിയനിൽ കയറാം കേട്ടോ. ആദ്യം നമുക്ക് ഇവിടുന്ന് ഈ സ്ട്രോളർ എടുക്കണം. അതിവിടെ വെച്ചിട്ടല്ലേ പോയത്. അടുത്ത നമ്മൾ കയറാൻ പോകുന്നത് സൗദി പവലിയനിലാണ് കേട്ടോ. സൗദി പവലിയൻ സാധാരണ എപ്പോഴും നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ സമയത്ത് തിരക്ക് വളരെ കുറവാണ്. കാരണം സ്ട്രോളർ അവിടെ വെച്ചിട്ട് കയറാൻ പറ്റത്തുള്ളൂ, നമുക്ക് അകത്തോട്ട് കൊണ്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വലിയ ക്യൂ ഇല്ല, ഡയറക്റ്റ് അകത്തോട്ട് കയറി പോകുന്നുണ്ട് എല്ലാവരും. സൗദി ഏറ്റവും നല്ലൊരു പവലിയനിൽ ഒന്നാണ് കേട്ടോ ഇത്. രാത്രിയൊക്കെ കാണാൻ നല്ല രസമാണ്. നൈറ്റിൽ നല്ല ലൈറ്റിംഗ് ആണ് ഇവിടെ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അവിടെ വെള്ളം കണ്ടോ, നമ്മൾ നേരത്തെ DP വേൾഡിൽ കണ്ട അതേപോലുള്ള സെറ്റപ്പാണ്. ചെറുതാണ്, പക്ഷേ അതിൻ്റെ അകത്ത് ആൾക്കാർ കയറി നിൽക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കണ്ടോ, DP വേൾഡിൽ ആൾക്കാർക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു. ഈ എസ്കലേറ്ററിൽ നമ്മൾ മുകളിലോട്ട് കയറി പോകുമ്പോഴത്തേക്കും ഇവിടുത്തെ ഓരോ ജബൽ അൽ മൻസൂർ ആൻഡ് റാറ്റ്, ഓരോ ഇവിടുത്തെ ട്രഡീഷണൽ ഡാൻസുകളും അതൊക്കെയാണ് കാണിക്കുന്നത്. സൗദി അറേബ്യയിൽ അവരുടെ ഒരു കാസ്റ്റലുകളും അങ്ങനെയുള്ള നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇത്രയും ഹൈറ്റിലോട്ട് എസ്കലേറ്ററിൽ കയറി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം പാലസ് ഓഫ് അൽ ഓഫ് അങ്ങനെയാണെന്ന് തോന്നുന്നു, അറിയില്ല. അൽ ആൻ പാലസ്, പാലസിൻ്റെ ഇതാണ് കേട്ടോ. സൗദി അറേബ്യയിലെ പഴയ പാലസിൻ്റെ ഇതാണെന്ന് തോന്നുന്നു കാണിച്ചിരിക്കുന്നത്. കാരണം അടിപൊളി കേട്ടോ. ഇത് കുറേ ലൈറ്റുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ് കേട്ടോ. നമ്മൾ മറ്റേ കയറി വന്നപ്പോഴത്തേക്കും കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പഴയ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ, പഴയ കാസ്റ്റുകളും പാലസുകളും ഒക്കെയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് സൗദി അറേബ്യയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. Amazing. Wow, we are. ഇതാടാ പോലെ സൗദി പവലിയൻ കണ്ട് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. സൗദി നല്ല അടിപൊളി പവലിയനാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള കാഴ്ചയും നല്ല രസമുണ്ട് കേട്ടോ. സൗദി കണ്ട രാത്രി കണ്ട ഇപ്പോൾ ഇതാണ് കാണുന്നത്. ഇത് നല്ല ലൈറ്റാണ് ഇവിടെ. രാത്രി കാണാനാണ്, വെളിയിൽ നിന്ന് കാണാൻ നല്ല രസം. പിന്നെ അകത്ത് ഏത് സമയത്ത് കയറിയാലും നമുക്ക് ഒരുപാടുള്ള കാഴ്ചകൾ തന്നെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇത് സൗദി പവലിയൻ എങ്ങനെ ഉണ്ടായിരുന്നു ലച്ചു? സൗദി പവലിയന് നല്ല രസം ഉണ്ടായിരുന്നോ? എങ്ങനെ വെള്ളത്തിൽ കയറി കളിച്ചോ നീ? വെള്ളത്തിലെ കളിയൊക്കെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരെ പുറത്ത് വെള്ളം വീഴുന്നുണ്ട്. അത് ആ ടൈമിങ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് നനയും. എന്ന് വെച്ചാൽ നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്. ചെറുതായിട്ടൊന്ന് വീണാൽ തന്നെ നമ്മൾ ബോഡി കംപ്ലീറ്റ് വെള്ളമാവുന്ന രീതിയിലാണ്. ഒരുപാട് ചെറിയ കുട്ടികളെയും വലിയ ആൾക്കാരെയൊക്കെ പുറത്ത് വെള്ളം വീണിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 3 പവലിയനിലാണ് കയറിയത്. അപ്പോൾ എല്ലാ പവലിയനിലെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ വ്യത്യസ്തമായ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.